രാവിലെ കുറച്ച് ഫ്രഷ് ചെമ്മീൻ കിട്ടിയിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈ ആണ്. ചെമ്മീൻ പൊളിക്കുന്നത് അറിയാവുന്നവർക്ക് എളുപ്പവും അറിയാത്തവർക്ക് പാടുമാണ്. ബൈ ദ ബൈ, ചെമ്മീൻ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് പൊളിച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എരിക്കനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിവിടെ ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് ഇതേപോലെ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടാകുമ്പോൾ മസാല തേച്ച് നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എണ്ണയിൽ കിടന്ന് കുളിക്കുന്ന ചെമ്മീൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഫ്രൈ ആയതിനു ശേഷം നമ്മുടെ ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. എല്ലാവരും അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയും വൈകുന്നേരം ചായയുടെ കൂടെയും കഴിക്കാനും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോയ്ക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye.